ആൻഡ്രിയ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ചുരിദാർ കട്ടിങ് നൈറ്റി അല്ലെങ്കിൽ ഒരു എയർലൈൻ നൈറ്റിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ തുണി ഇങ്ങനെ ആദ്യം നീളത്തിൽ മടക്കി വീണ്ടും നടുവും മടക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മെഷർമെൻറ്റ്സൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ 48 ചെസ്റ്റ് സൈസ് ഉള്ള ഒരു നൈറ്റിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം 7.5 ഇഞ്ച് ഞാനിവിടെ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്യുവാണ്. അവിടുന്ന് നേരെ താഴോട്ട് ഒരു 7.5 ഇഞ്ച് തന്നെ ആം ഹോൾ ഒന്ന് മാർക്ക് ചെയ്യുവാണ്. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു 8 ഇഞ്ച് വരെ ഒന്ന് എടുക്കാം. ഞാനിവിടെ 7.5 ഇഞ്ച് തന്നെയാണ് ആം ഹോളും വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ ആം ഹോൾ വരച്ച് അതേ ലൈനിൽ ചെസ്റ്റിൻ്റെ മെഷർമെൻ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ എനിക്ക് ചെസ്റ്റ് സൈസ് ഇവിടെ വേണ്ടത് 48 ഇഞ്ചാണ്. അപ്പോൾ 48x4 1 എന്ന് പറയുമ്പം 12 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇവിടെ ഒരു 12 ഇഞ്ച് മാർക്ക് ചെയ്യാം. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ഇഞ്ച് തയ്യൽ തുമ്പ് വേണമെങ്കിൽ അങ്ങനെയും മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചെസ്റ്റ് മെഷർമെൻറ്റ് വരുന്ന ചെസ്റ്റ് ലൈൻ. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോൾ ഒന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഫ്രഞ്ച് കർവ് യൂസ് ചെയ്താണ് ആം ഹോൾ വരയ്ക്കുന്നത്. നിങ്ങൾക്ക് കൈ വെച്ച് തന്നെ കർവ് ചെയ്ത് വരച്ച് കൊടുത്താലും മതി. അടുത്തായിട്ട് നമുക്ക് വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്യണം. മുകളിൽ നിന്ന് നേരെ താഴേക്ക് പിടിച്ച് എനിക്കിവിടെ 13 ആണ് വേസ്റ്റ് ലെങ്ത് വരുന്നത്. നിങ്ങളുടെ പൊക്കത്തിനനുസരിച്ച് എത്രയാണ് വേസ്റ്റിൻ്റെ ലെങ്ത് വരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ തന്നെ വേസ്റ്റ് വിഡ്ത്ത് അല്ലെങ്കിൽ ഷേപ്പ് വണ്ണം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ 46 ഇഞ്ചാണ് വേസ്റ്റിൻ്റെ വിഡ്ത്ത് വരുന്നത്. അപ്പം 46x4 1 എന്ന് പറയുമ്പം 11.5 ഇഞ്ച് പ്ലസ് തയ്യൽ തുമ്പും കൂടി ഇട്ട് 13 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവിടെ നിന്ന് നേരെ മുകളിൽ നിന്ന് നമുക്ക് അടുത്തായിട്ട് ഹിപ്പിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഹിപ്പ് ലെങ്ത് എനിക്കിവിടെ 19 ഇഞ്ചാണ്. നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ നമുക്ക് ഹിപ്പിൻ്റെ വിഡ്ത്ത് ഇവിടെ വണ്ണം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഹിപ്പ് വിഡ്ത്ത് 50 ഇഞ്ചാണ്. അപ്പോൾ 50x4 1 എന്ന് പറയുമ്പം 12.5 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് 14 ഇഞ്ചും ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ അളവുകളൊക്കെ നിങ്ങളുടെ അളവുകൾ എത്രയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേഞ്ചസ് വരുത്തി മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് പിടിച്ച് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലെങ്ത് എനിക്ക് 52 ഇഞ്ചാണ്. അപ്പോൾ 52 കൂടെ 2 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 54 ഒന്ന് മാർക്ക് ചെയ്തു. അപ്പോൾ ആ ലെങ്ത് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നമുക്ക് നൈറ്റിയുടെ അടിയിലെ വിരിവ് എത്ര വേണമെന്ന് വെച്ചാൽ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ 17 ഇഞ്ചാണ് അടിയിൽ വിരിവ് വേണ്ടത്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 17 പിന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ട് 17 18 അങ്ങനെ 2 മാർക്കിങ്സ് കൊടുത്തു. ഇനി നമുക്ക് ഈ പോയിൻറ്റ്സ് എല്ലാം കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നമ്മുടെ ഈ ഷോൾഡർ ബാക്കും ഫ്രണ്ടുമായിട്ട് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. മോൾ ഭാഗം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ട് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്തായിട്ട് സ്ലീവാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ സ്ലീവ് നമ്മൾ ബോഡി കട്ട് ചെയ്തെടുത്ത് അവിടെ സൈഡിൽ നിന്ന് നമുക്ക് സ്ലീവിന് ആവശ്യത്തിനുള്ള തുണി തികയും. അപ്പോൾ അതായത് ഓൾറെഡി ഇങ്ങനെ മടക്കി 4 ആയിട്ട് മടക്കിട്ടിട്ടുണ്ട്. അപ്പോൾ അതായത് ഇതാണ് നമ്മുടെ മടക്ക് വശം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ആദ്യം ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലെങ്ത് എനിക്കിവിടെ 8.5 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ 8.5 ഇഞ്ചിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടിയിട്ട് 10 ഇഞ്ച് നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ 10 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ ഇങ്ങനെ ഒരു ലൈൻ സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 13 ഇഞ്ച് ഇങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്യണം. 11 ആണ് എനിക്കിവിടെ ഹാൻഡ് ലൂസ് വേണ്ടത്. അപ്പോൾ ഒരു സ്ലീവിൻ്റെ ആ വീതി വിഡ്ത്ത് നമുക്കൊരു 13 ഇഞ്ച് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇവിടെ നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നിന്നൊരു 3.5 ഇഞ്ചാണ് നമുക്ക് ഓപ്പൺ സൈഡിൽ നിന്ന് മാർക്ക് ചെയ്യാൻ ഇത് കൊടുക്കേണ്ടത്. അപ്പോൾ അവിടെ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് പോയിട്ടുള്ളതുകൊണ്ട് ഞാൻ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ അതിനി നമുക്ക് ആ കോർണറിൽ നിന്ന് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അങ്ങോട്ട് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ സ്ലീവ് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ കർവ് ചെയ്ത് ഇങ്ങനെ സ്ലീവിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കാം. അതായപ്പോൾ നമ്മൾ സ്ലീവ് ഇങ്ങനെ വരച്ചെടുത്തു. ഇനി നമുക്ക് സ്ലീവിൻ്റെ വണ്ണം ഒന്ന് മാർക്ക് ചെയ്യണം, സ്ലീവിൻ്റെ വിഡ്ത്ത്. അപ്പോൾ എനിക്ക് 7.5 ഇഞ്ചാണ് ഇവിടെ വരുന്നത്. ഒരു 1.5 ഇഞ്ചും കൂടിയിട്ട് 9 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തു.
എന്നിട്ട് ആ 3.5 മാർക്ക് ചെയ്ത് അതിൻ്റെ അവിടെ നിന്ന് ആ വണ്ണം മാർക്ക് ചെയ്ത് അങ്ങോട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ അറിയാൻ വേണ്ടി ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ കട്ടിങ്ങും കൂടി കൊടുക്കണം. ഇനി നമുക്ക് നെക്കിൻ്റെ വിഡ്ത്തൊക്കെ ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതാ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ 4.25 ഒന്ന് മാർക്ക് ചെയ്യുവാണ്. 9 ഇഞ്ചാണ് എനിക്ക് നെക്ക് വിഡ്ത്ത് വേണ്ടത്. അപ്പോൾ അതിൻ്റെ പകുതി 4.5 ആണ്. പക്ഷേ 4.25 മാർക്ക് ചെയ്താൽ മതി. 4.5 തയ്യൽത്തുമ്പം കൂടി വരുമ്പം 4.5 ആകും. പിന്നെ ഇവിടെ ഒരു 5 ഇഞ്ച് ഫ്രണ്ട് നെക്കും ഒരു 4 ഇഞ്ച് ബാക്ക് നെക്കും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെയൊന്നും ബോക്സാക്കി വരച്ചെടുക്കുവാണ്. എന്നിട്ട് ഇവിടെ ഞാൻ റൗണ്ട് നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അതാ ഇങ്ങനെ വെറുതെ കൈയും കൊണ്ട് ഇങ്ങനെ ഒന്ന് റൗണ്ടാക്കി ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒന്ന് വരച്ചെടുക്കണം. ഇനി നമുക്ക് ആദ്യം ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്യണം. ഫ്രണ്ടും ബാക്കും കൂടി ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് ഇപ്പോൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ആ ബാക്ക് പാർട്ടൊന്ന് മാറ്റി വെച്ചിട്ടാണ് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നത്. അതായത് ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇനിയിപ്പോൾ ഫ്രണ്ട് നെക്കും കൂടി കട്ട് ചെയ്തെടുക്കാം. നമുക്കിതുപോലെ കുറച്ച് ക്രോസ് പീസുകളും കൂടി വേണം ബാക്ക് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതായത് സിബ് അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. 3 ഇഞ്ച് വീതിയും സിബിന് ആവശ്യമായ ഇറക്കമുള്ള നീളമുള്ള ഒരു പീസും കൂടി വേണം. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതായ ഒരു ലൈനിങ് പീസ് ഞാനിങ്ങനെ മടക്കി ഇട്ടിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് ഫ്രണ്ട് പാർട്ട് എടുത്ത് ഇതാ ഇതുപോലെ അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് ഇതിലോട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. നമ്മൾ എത്രയാണോ നെക്കിൻ്റെ വിഡ്ത്ത് എടുത്തത് ആ സെയിം ഇതിലോട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ 4.25 ആയിരുന്നു ഞാൻ വിഡ്ത്ത് എടുത്തത്. അപ്പോൾ അതാ 4.25 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തു. എന്നിട്ട് ഇതാ നെക്കിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് ചോക്ക് വെച്ച് ഒന്ന് റൗണ്ട് ചെയ്ത് ഒന്ന് വരച്ചെടുത്തു. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റിയിട്ട് നമുക്കിവിടെ നെക്കിൻ്റെ ഷേപ്പ് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇവിടെ ഞാൻ സിമ്പിളായിട്ടൊരു റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇത് കണ്ടോ, ഇതുപോലെ ഒരു 2.5 ഇഞ്ച് അല്ലെങ്കിൽ 3 ഇഞ്ച് വരെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2.5 ഇഞ്ച് വെച്ചതാ ഇവിടെ നിന്ന് ഇങ്ങനെ ടേപ്പ് പിടിച്ച് പിടിച്ച് ഫുള്ളൊരു 2.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടി വീതിയിൽ വേണമെങ്കിൽ ആ 2.5 ഇഞ്ച് എന്നുള്ളത് 3 ഇഞ്ച് വരെ മാർക്ക് ചെയ്ത് കൊടുക്കാം വേണമെങ്കിൽ. എന്നിട്ട് ഇതാ ഇതെല്ലാം കൂടി ഒന്ന് ജോയിൻ ചെയ്ത് റൗണ്ട് ഷേപ്പിലൊന്ന് എടുത്തു. എന്നിട്ട് നമുക്ക് ഈ നമ്മൾ നെക്കിൻ്റെ ഭാഗം ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല, അതാ ഈ ഒരു ഷേപ്പ് വരച്ചത് മാത്രം നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ആ നെക്ക് റൗണ്ട് ചെയ്ത് വരച്ചത് ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേറെ കളറൊക്കെയാണ് നിങ്ങൾ വെച്ച് കൊടുക്കുന്നതെങ്കിൽ വൈറ്റിന് പകരം വേറെ കളർ എടുക്കാം. അപ്പോൾ ഞാൻ വൈറ്റ് പീസാണ് അവിടെ കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് ലൈനിങ്. എന്നിട്ട് ഞാൻ സെയിം ഒരു നല്ല തുണിയിലോട്ട് ആ ലൈനിങ് വെച്ച് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കോഡ്രോയ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. കുറേ പേര് കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട് ഇത് ഏത് മെറ്റീരിയലാണെന്ന്. അപ്പോൾ കോഡ്രോയ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. അത് എല്ലാ ഷോപ്പുകളിലൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ നമുക്ക് ഈ ക്രോസ് പീസ് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് ബാക്ക് നെക്ക് ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. 4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ബാക്ക് നെക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കണം. എന്നിട്ട് ഇവിടെ ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് പതിച്ചടിച്ചും കൂടി ഒന്ന് കൊടുക്കാം. അതാ ഇപ്പം ഞാൻ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉള്ളിലോട്ട് വെച്ചിട്ട് കൈത്തയ്യലൊക്കെ തയ്ച്ച് വെക്കാനുള്ളതാണ്. അപ്പോൾ അതാ നമ്മൾ ഈ പീസ് കട്ട് ചെയ്ത് വെച്ചിരുന്ന ഈ വൈറ്റ് ഈ പീസ് എടുത്തിട്ട് അതിൻ്റെ നല്ല വശത്ത് നമ്മുടെ ലൈനിങ് പീസ് വെച്ചിട്ട് ഇതാ കണ്ടോ ലൈനിങ് പീസ് വെച്ചിട്ട് 4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ഇതാ ചുറ്റും ഒന്ന് നമുക്കിങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അവിടെ ചെറിയ ചെറിയ കട്ടിങ്സും കൊടുക്കാം. അതാ ഇതുപോലെ ഇങ്ങനെ ചെറിയ കട്ടിങ്സും കൊടുക്കാം. എന്നിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് മറിച്ചിടണം, നല്ല വശത്തോട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അതാ കണ്ടോ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ലേസ് ഈ ഒരു വൈറ്റ് ലേസ് ഞാനിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേറെ കളറൊക്കെ വേണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ലേസ് വേണ്ടാന്നുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ തയ്ച്ചെടുത്താലും മതി. പക്ഷേ ലേസൊക്കെ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ടിരിക്കും. എന്നിട്ട് ഇതായത് ഇങ്ങനെ ലേസ് ഇതാ കണ്ടോ ഇതുപോലെ ഒന്ന് ചുറ്റിനും ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതിങ്ങനെ ഒന്ന് നടുവേ മടക്കി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അതായത് ഇങ്ങനെ നടുവേ കറക്റ്റായിട്ടൊന്ന് മടക്കി വെച്ചിട്ട് നമുക്കവിടെ സെൻറ്ററിൽ ഒരു ചെറിയൊരു കട്ടിങ്സ് കൊടുത്ത് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ നമുക്കിങ്ങനെ അവിടെ ഒന്ന് വെച്ചിട്ട് ഇതിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ആദ്യം നെക്കിൻ്റെ വിഡ്ത്ത് ഒന്ന് രണ്ട് സൈഡിലോട്ട് മാർക്ക് ചെയ്തെടുക്കണം.
ഇതാ കണ്ടോ, 4.5 ഇഞ്ച് വെച്ച് രണ്ട് സൈഡിലോട്ടും ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മുടെ ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് കറക്റ്റായിട്ട് ആ നെക്കാണ് നമ്മൾ മാർക്ക് ചെയ്ത് അതിൻ്റെ അവിടെ ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് ഒരു പിന്നൊക്കെ ഒന്ന് വേണമെങ്കിൽ കുത്തി കൊടുക്കാം. എന്നിട്ട് കറക്റ്റ് ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതാ കണ്ടോ, 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ഞാനിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ നടുക്കത്തെ ആ സെൻറ്ററിലെ ആ പീസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെറിയ ചെറിയ കട്ടിങ്സും കൂടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് ഇതാ ഇങ്ങനെയാണ് നമ്മുടെ നെക്ക് വരുന്നത്. അപ്പോൾ അതാ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ആ അകത്തെ ആ ഇതിലോട്ട് നമുക്കൊന്ന് പതിച്ചടിച്ചും കൂടി കൊടുക്കാം. വേണമെങ്കിൽ ഇതിൻ്റെ അരികിൽ കൂടെ നമുക്കിങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതാ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ആ നൈറ്റിയുടെ ആ അരികിൽ കൂടെ നമുക്കൊന്ന് പതിച്ചടിച്ച് ഇതാ ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നെക്ക് വരുന്നത്. അപ്പം ഇതിൻ്റെ സൈഡിൽ കൂടെ വേണമെങ്കിൽ നമുക്കൊരു അടിപ്പും കൂടി കൊടുക്കാം അരികിൽ കൂടെ, പക്ഷെ അടിപ്പ് പുറത്ത് കാണാതിരിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇങ്ങനെ അടിച്ചെടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഇതാ ഇതും കൂടി ഇങ്ങനെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഫ്രണ്ട് ഓപ്പൺ വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഹുക്ക് വെക്കാം, അല്ലെങ്കിൽ സിബ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഓപ്പൺ ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇതാ ഇവിടെ സിബ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ സിബ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും കൂടി ചേർത്ത് വെച്ച് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് അതായത് ഇങ്ങനെ കറക്റ്റായിട്ടൊന്ന് രണ്ട് ഷോൾഡറും കൂടി ചേർത്ത് വെച്ചിട്ട് നമ്മുടെ ആ ക്രോസ് പീസ് ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് നമുക്ക് ഷോൾഡർ കറക്റ്റായിട്ടൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തൊന്ന് എടുക്കാം. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ പറയാറുണ്ട് രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. ഇനി നമുക്ക് സ്ലീവാണ് അറ്റാച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ സ്ലീവ് നമുക്ക് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നമ്മൾ സ്ലീവിൻ്റെ സെൻറ്റർ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് സെൻറ്ററും കൂടി ചേർത്ത് വെച്ചിട്ട് സെൻറ്ററിൽ നിന്ന് അടിച്ച് തുടങ്ങി ഇങ്ങേയറ്റത്തെത്തി വീണ്ടും സെൻറ്ററിൽ വന്ന് അങ്ങേയറ്റത്ത് പോയി വീണ്ടും സെൻറ്ററിൽ കൊണ്ടുപോയി അടിച്ച് നമുക്ക് നിർത്താം. അപ്പോൾ അതുപോലെ രണ്ട് സ്ലീവും ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് അതൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം. എത്രയാണ് ലെങ്ത് എന്ന് വെച്ചാൽ ഒന്ന് മടക്കി അടിച്ച് ലെങ്ത് മാർക്ക് ചെയ്ത് മടക്കി അടിക്കാം. എന്നിട്ട് നമുക്ക് സ്ലീവിൻ്റെ വണ്ണം ഒന്ന് മാർക്ക് ചെയ്ത് ഒന്ന് സൈഡും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അടിയും കൂടി ലെങ്ത് മാർക്ക് ചെയ്ത് അടിയും മടക്കി അടിച്ച് നമ്മുടെ നൈറ്റിയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ നൈറ്റി. അപ്പോൾ ഈ നെക്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഹാൻഡ് എംബ്രോയിഡറി ചെയ്ത് കൊടുക്കാം. ഒരു സിമ്പിൾ ഹാൻഡ് എംബ്രോയിഡറിയും കൂടി ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നൈറ്റിക്ക് നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്.